ഹായ് ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മാജിക്കാസ. ഇന്നത്തേത് കിച്ചൺ ടൂറാണ്. ഹോം ടൂർ ഇട്ടപ്പോൾ കിച്ചൺ കാണിക്കാത്തത് കൊണ്ട് ഒരുപാട് കംപ്ലയിൻറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പം ഇന്നത്തേത് കിച്ചൺ ടൂറാണ്. അതിൻ്റെ കൂടെ ഞങ്ങളുടെ ടെറസിൻ്റെ മേലെ ഒരു ചെറിയൊരു സ്വിമ്മിംഗ് പൂളും ഉണ്ട്, അതും കൂടി കാണിക്കുന്നുണ്ട്. ഇത് കിച്ചണിൻ്റെ മേലായിട്ടാണ് വരുന്നത്. അപ്പം എല്ലാവരും കാണുക. ഇതാണ് ഞങ്ങളുടെ കിച്ചൺ. അതിലാദ്യമേ ഒരു ക്രോക്കറി ഷെൽഫ് കിച്ചണിൽ വേണമെന്നുള്ളത് എനിക്ക് നിർബന്ധമായിരുന്നു. പല വീടുകളിലും ഞാൻ ഡൈനിങ് ഹാളിൽ കണ്ടിട്ടുണ്ട്, അതെനിക്ക് അത്ര ഇഷ്ടമല്ല. കിച്ചണിൽ തന്നെ വേണമെന്നുള്ളത് എൻ്റെ ഒരു ആവശ്യമായിരുന്നു. പിന്നെ കുക്കിംഗ് ഏരിയ ഇതുപോലെ ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് വേണമെന്നുണ്ടായിരുന്നു. ഇവിടെ ചെറിയൊരു ഏരിയ ആണെങ്കിൽ കൂടി കുറേ എല്ലായിടത്തും കച്ചറ ആവില്ല. ഇങ്ങനെയാണെങ്കിൽ ആ ഒരു സ്പേസ് മാത്രം നമുക്ക് യൂസ് ചെയ്യാം. ഒരുപാട് ആളുകൾ വന്ന് കുക്ക് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാവും. രണ്ടാൾക്കാർക്ക് മാക്സിമം നിൽക്കാനുള്ള സ്ഥലമേ ഉള്ളൂ അവിടെ. ആ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ നമുക്കെല്ലാം കയ്യെത്തുന്ന ദൂരത്താണ്. സ്റ്റൗവിൻ്റെ അടുത്ത് തന്നെ സിങ്കും. പിന്നെ അപ്പം വേഗം നമുക്ക് കുക്കിംഗ് എല്ലാം നല്ല എളുപ്പമായിട്ട് ഫീൽ ചെയ്യും. പിന്നെ നമുക്ക് ആവശ്യം വേണ്ട സാധനങ്ങൾക്കെല്ലാം കബോർഡും അതിൻ്റെ അടുത്ത് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ എപ്പോഴും എടുക്കുന്ന സാധനങ്ങളെല്ലാം ഈ ഒരു സെക്ഷനിൽ മാത്രമാണ് ഞാൻ വെക്കാറ്. പിന്നെ അതിനോടടുത്തായിട്ട് തന്നെ ഞാൻ പിന്നീട് ഇത് ഹൗസ് വാമിംഗ് എല്ലാം കഴിഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞിട്ടൊക്കെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഗ്ലാസിൻ്റെ 2 ഷെൽഫ് പോലെ അവിടെ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന ചായപ്പൊടി, പഞ്ചസാര, ഉപ്പ് അങ്ങനെ എല്ലാമാണ് വെച്ചിട്ടുള്ളത്. ചെറുതായിട്ട് ഇൻഡോർ പ്ലാന്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാടൊന്നുമില്ല, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. 1-2 പ്ലാന്റ്സ് മാത്രമേ വെച്ചിട്ടുള്ളൂ. പിന്നെ ഒരുപാട് ഷെൽഫ് ഉണ്ട്, കാരണം നമുക്ക് സ്റ്റോറിങ് സ്പേസ് ഒന്നും വേറെ ഇല്ല, സ്റ്റോർ റൂമൊന്നും. അപ്പം എല്ലാം കിച്ചണിൽ തന്നെ ആവണം എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് ഷെൽഫ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഫ്രിഡ്ജിൻ്റെ മേലെ ഞാനൊരു ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്. അതിൽ അത്യാവശ്യമുള്ള നമ്മൾ പൊള്ളിയാലടിക്കുന്ന സ്പ്രേ, ഗ്യാസിൻ്റെ ബുക്ക്, ടിഷ്യൂ അത്രയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതെല്ലാം കുറച്ച് നമ്മൾ കുക്കിംഗ് സ്പേസിനോട് കുറച്ച് വിട്ടിട്ടുള്ള ഏരിയ ആണ്. അപ്പോൾ അതിൽ നമ്മൾ എപ്പോഴൊന്നും യൂസ് ചെയ്യാത്ത സംഭവങ്ങളാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞല്ല, ക്രോക്കറി ഷെൽഫ് അവിടെ തന്നെ വേണമെന്നുള്ളത്. എനിക്ക് ഒരുപാട് പാത്രങ്ങളൊന്നുമില്ല, ഒരു ക്രേസും ഇല്ലാത്ത ആളാണ് ഞാൻ. പാത്രങ്ങളോട് ആവശ്യത്തിന് മാത്രമേ പാത്രങ്ങൾ വാങ്ങിച്ചിട്ടുള്ളൂ, നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മാത്രം. ഇത്രയും പ്ലേറ്റുകളും സോസർ, ചെറിയ ബൗൾസ് എല്ലാം ഉണ്ട്. അതെല്ലാം ഒരു കള്ളിയിൽ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഗ്ലാസ്സുകളാണ്, ഉപയോഗിക്കാത്ത സ്പൂണ്, കയ്യിൽ അങ്ങനെ നമ്മുടെ കപ്പ്. പിന്നെ ഇവിടെയും നമ്മൾ പുഡിംഗ് എല്ലാം കഴിക്കുന്ന ഗ്ലാസിൻ്റെ സെറ്റുകളാണ്. ഞാൻ പറഞ്ഞല്ലോ, കാര്യമായിട്ട് ഒരുപാട് പാത്രങ്ങളൊന്നുമില്ല. സൂക്ഷിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ഒരുപാട് പാത്രങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയുള്ളത് മാത്രം. അത് പിന്നെ ഉപയോഗിച്ച് മടുത്ത് പഴകി കഴിഞ്ഞാൽ നമുക്ക് കളഞ്ഞ് പുതിയത് വാങ്ങിക്കാം. ഒരുപാട് നമ്മൾ സൂക്ഷിച്ച് വെക്കുമ്പോൾ എല്ലാ മെയിൻ്റനൻസിനും സമയം ഒരുപാട് വേസ്റ്റ് ആവും, അതുപോലെ സ്പേസ് വേസ്റ്റ് ആവും. അപ്പോൾ എല്ലാവരും ആവശ്യത്തിനുള്ളത് വാങ്ങിക്കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇതൊരു ബിരിയാണി പോട്ടാണ്. ഇങ്ങനെ ഷെൽഫുകൾ ഉണ്ടായാലുള്ള ഒരു ഉപകാരം എന്ന് വെച്ചാൽ നമ്മളെല്ലാം അതിൽ തന്നെ വെക്കും, ഒന്നും പുറത്ത് കാണൂല.
പിന്നെ നോൺ സ്റ്റിക്ക് പോട്ട്സ് ഒക്കെയാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ ഓരോ ഷെൽഫിൻ്റെ ഉള്ളിലും എന്താണെന്നൊക്കെയുള്ള ഈ സൈഡിൽ ഓയിലുകളെല്ലാം തലയിൽ തേക്കുന്നതും, പിന്നെ അരി, പച്ചരി, ചോറിൻ്റെ അരി. ഇതിൽ ഞാൻ പ്ലാസ്റ്റിക് പാത്രങ്ങളെല്ലാം ഒന്നും ഇല്ലാത്ത കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ആവശ്യമുള്ളപ്പോൾ ഫ്രിഡ്ജിലെല്ലാം വെക്കാൻ ഓരോന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ മഞ്ഞൾപ്പൊടി, അരിപ്പൊടി, ഇതിൽ പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, പഞ്ചസാര, അങ്ങനെയെല്ലാം ഇതിൽ. ഇനി ബാസ്ക്കറ്റിൽ നമ്മൾ പാക്കറ്റായിട്ട് വാങ്ങുന്ന പൊട്ടിക്കാത്തതല്ല ഇതിലിട്ട് വെക്കൽ. നമ്മൾ വാങ്ങി ഉടനെ വെക്കുന്ന സാധനങ്ങളാണ്. ഇവിടെ എല്ലാം ഞാൻ യൂസ് ചെയ്യാത്ത കുറേ പാത്രങ്ങളാണ് അതിൻ്റെ ഉള്ളിലെല്ലാം ഇരിക്കുന്നത്. സ്റ്റീലിൻ്റെ പാത്രങ്ങൾ, ഹൗസ് വാമിങ്ങിന് കിട്ടിയ പാത്രങ്ങളൊക്കെയാണ്. കിച്ചണിൻ്റെ ഒരു സൈഡിൽ നിന്ന് നോക്കിയാലുള്ള വ്യൂ ആണിത്. കുറേ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കിച്ചൺ. ഞാൻ ഓരോ വീഡിയോയിലും കുറച്ചെല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോ ഷെൽഫിലും എന്തൊക്കെയാണ് ഉള്ളതെന്നാണ്. ഇതിൽ നമ്മൾ ടാങ്ക്, പിന്നെ ഉമ്മാൻ്റെ ഗ്ലൂക്കോസിന് ഷുഗറിന് പകരമുള്ള പൗഡർ, ഉമ്മാൻ്റെ പ്രോട്ടീൻ പൗഡർ, അങ്ങനെയുള്ള സാധനങ്ങളാണ്. പിന്നെ ഇതിൽ പരിപ്പ്, കടല, അങ്ങനത്തെ സാധനങ്ങളെല്ലാം. പുളി, നെയ്യ്, ഹോർലിക്സ്. പുളിയൊക്കെ നമ്മളെപ്പോഴും പൊട്ടുന്ന ബോട്ടിൽ തന്നെ വെക്കണം കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനത്തെ എല്ലാം ഇവിടെ അങ്ങനെ പൊട്ടുന്ന ബോട്ടിൽ തന്നെയാണ്. എല്ലാം ഗ്ലാസിൻ്റെ, എല്ലാം പ്ലാസ്റ്റിക്കിൻ്റെതും ഉണ്ട്. ഇങ്ങനത്തെ ഡ്രൈ ആയിട്ടുള്ള ഐറ്റംസൊക്കെ പ്ലാസ്റ്റിക് ബോട്ടിൽസിൽ തന്നെയാണ്. ഇവിടെ നമ്മൾ ഹണി, ഒലീവ് ഓയിൽ, അങ്ങനെയെല്ലാമാണ്. ഇതിങ്ങനെ അപ്വേർഡ് തുറക്കണ ഒരു ഷെൽഫാണ്. സ്റ്റൗ ഗ്ലെന്നിൻ്റെയാണ് കമ്പനി. അതുപോലെ തന്നെ ചിമ്നിയും അതന്നെ ഗ്ലെൻ തന്നെയാണ്. പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ചിമ്നി കൊണ്ട് നമുക്ക് യൂസേജ് ഉണ്ടോ എന്നുള്ളത്. തീർച്ചയായിട്ടുണ്ട്. നമ്മൾ ഫിഷെല്ലാം ഫ്രൈ ചെയ്യുമ്പോഴെല്ലാം ആ സ്മെല്ലെല്ലാം ശരിക്കും സ്പ്രെഡ് ചെയ്യും നമ്മൾ അകത്തെല്ലാം. കിച്ചണിന് നമ്മൾ അറ്റാച്ച്ഡ് ആണല്ലോ ഈ ഹോളും ഡൈനിങ് ഹോളും ഒക്കെ ആയിട്ട്. അപ്പം നല്ലോണം സ്മെല്ലുണ്ടാവും ഇതിട്ടിട്ടില്ലെങ്കിൽ. ഇതിട്ട് കഴിഞ്ഞാൽ നല്ല സ്മെല്ലിൻ്റെ കുറവുണ്ട്. ആദ്യം തന്നെ കിച്ചൺ ഉണ്ടാക്കിയപ്പോൾ നമുക്ക് ആദ്യമേ ഉണ്ടായിരുന്നു കിച്ചൺ ഉണ്ടാക്കി ആ കിച്ചണിൽ തന്നെ കുക്ക് ചെയ്യണം എന്നുള്ളത്. പല ആളുകളും വർക്ക് ഏരിയ ചെറുതൊന്നും ഉണ്ടാക്കി അവിടെ കുക്ക് ചെയ്യും. ഇത് പിന്നെ നമ്മളെ സ്റ്റൗവിൻ്റെ അടിയിലുള്ള ഷെൽഫിലാണ് ഞാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങളാണ്. കുക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന പാത്രങ്ങളാണ് ഇതെല്ലാം. പിന്നെ ഈ ജനലിലെ സ്പൂൺ ഹോൾഡറും പിന്നെ കപ്പ് ഹോൾഡറും എല്ലാം വെച്ചിട്ടുണ്ട്. ഇതാണ് ഞങ്ങളെ സിങ്ക്. ഇതിൻ്റെ ഷേപ്പ് എന്താണെന്ന് പറയാൻ അറിയില്ല. മാറ്റ് ഫിനിഷ്ഡ് സ്റ്റീലിൻ്റെ ആണ്. 2 സ്റ്റീലിൻ്റെ
സ്പൂൺ ഹോൾഡേഴ്സാണ്. ഇവിടെ പിന്നെ ഞാനിങ്ങനത്തൊക്കെ പിന്നീട് ചെയ്തതാണ്, ഹൗസ് വാമിങ്ങിൻ്റെ സമയത്തില്ലായിരുന്നു. പിന്നെ കത്തിയെല്ലാം വെക്കാൻ വേണ്ടിയിട്ട് ഒരു ബാസ്ക്കറ്റ് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ കിച്ചണിൽ തന്നെയാണ് ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും. അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ വേറെ ഒരു സ്പേസ് ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. പക്ഷേ ഫ്രിഡ്ജ് നമ്മൾ കിച്ചണിൽ തന്നെ ആകുമ്പോഴാവും നമുക്ക് കുറച്ചും കൂടി എളുപ്പം. അവിടെ ഒരു ലോണ്ട്രി ബാസ്ക്കറ്റും ഒരു വേസ്റ്റ് ബാസ്ക്കറ്റും ഉണ്ട്. പിന്നെയുള്ള കിച്ചണിലുള്ള സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഗ്രൈൻഡർ, പിന്നെ ഒരു ഓവൻ, ഇലക്ട്രിക് ഓവനാണിത്. പിന്നെ ഒരു ബ്രെഡ് ടോസ്റ്റ്, ഒരു ഭരണി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ടെന്ന്. ഇത് സ്നേക്ക് പ്ലാന്റിൻ്റെ ലീഫാണ്. ഇനി കുഞ്ഞ് ബേബി പ്ലാന്റ് വന്നിട്ടുണ്ട്. ലീഫ് മാത്രം വെള്ളത്തിൽ ഇറക്കി വെച്ചതാണ്. ചെറിയൊരു കാക്ടസ് പ്ലാന്റ്, ചെറിയ 2 പോട്ട്. കിച്ചൺ എപ്പോഴും വേഗം കച്ചറാവുമല്ലോ, അപ്പോൾ പിന്നെ ഒരുപാട് സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടാവും. പിന്നെ നമ്മൾ ഉപ്പ് മാങ്ങയും ഉപ്പ് നെല്ലിക്കയാണ്. അതൊക്കെ നമ്മൾ തിന്നുന്ന നേരത്താവും എടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുണ്ടാവും. അത് അവിടെ തന്നെ വെച്ചിട്ടുള്ളത്. ഇങ്ങനെ 2 സെക്ഷൻ ആയതുകൊണ്ടുള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഈ ഭാഗം മാത്രമേ നമ്മൾ കുക്ക് ചെയ്യുന്ന ഏരിയ മാത്രമേ വൃത്തിയിടാവുള്ളൂ. ആ ഭാഗം എപ്പോഴും നീറ്റായിട്ട് തന്നെ ഇരിക്കും. പിന്നെ നമുക്ക് കുക്കിങ്ങും വളരെ എളുപ്പമാവും. കുറേ ദൂരത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ടല്ലോ, എല്ലാ കാര്യങ്ങളും നമ്മളെ കയ്യെത്തുന്ന ദൂരത്ത് തന്നെയാണ്. ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റോറേജ് പ്ലേസ് ഉണ്ട്. അതിൽ നമുക്ക് യൂസ് അല്ലാത്ത സാധനങ്ങളെല്ലാം എടുത്തു വെക്കാം. ഇത് നമ്മുടെ ഹോളിൽ നിന്ന് കിച്ചണിക്ക് വരുമ്പോൾ ഉള്ള ഒരു വ്യൂ ആണ്. പിന്നെ നമ്മുടെ കിച്ചണിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ അതിന് ഡോറില്ല, ഓപ്പൺ ആയിട്ടാണ്. ഹോളിൽ നിന്ന് കിച്ചണിലോട്ട് ഡോറില്ല. ഇവിടെ ചെറിയൊരു പറകോളുണ്ട് ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ടുള്ള ഒരു ഡോറില്ലാത്ത സ്പേസിലൂടെയാണ് നമ്മൾ കിച്ചണിലോട്ട് കയറുന്നത്. പിന്നെ ഇവിടെ തന്നെ ഡൈനിങ് സ്പേസും ഉണ്ട്. നമ്മൾ 4 ആൾ മാത്രമുള്ള സമയത്ത് ബ്രേക്ക്ഫാസ്റ്റും എല്ലാം ഞങ്ങൾ ഇവിടെ തന്നെ കഴിക്കൽ. ഗസ്റ്റ് വരുമ്പോൾ മാത്രമേ ഡൈനിങ് ഹാളിൽ പോവുള്ളൂ. അത് ഭയങ്കര ഉപകാരമാണ്. കാരണം ദോശ എന്താണെങ്കിലും ചൂടോടെ ചുട്ട് വേഗം അവിടെ നിന്ന് തന്നെ നമുക്ക് നടക്കൊന്നും വേണ്ടല്ലോ, പെട്ടെന്ന് എല്ലാം കഴിയും. പിന്നെ ഇവിടെ ഒരു മിക്സിൻ്റെ സ്പേസാണ്. പിന്നെ ഈ പാത്രം കഴുകുന്ന സിങ്കിൻ്റെ അടിയിലും ഉണ്ട്. അതിൽ ഞാൻ ചട്ടി അങ്ങനെ എല്ലാം, പത്തിരി പരത്തുന്ന കല്ല്, പ്രസ്, അതെല്ലാം സൂക്ഷിക്കാറ്. രണ്ട് വിൻഡോസ് ഉണ്ട്, 3 ഡോറുള്ള. പിന്നെ ഇത് പുറത്തേക്കുള്ള മുറ്റാണ് കിച്ചണിൻ്റെ. അവിടെയും കുറച്ച് ചെടിയെല്ലാം ഉണ്ട്. ചെറിയൊരു കിളിക്കൂട് നിങ്ങൾ കണ്ടിട്ടുള്ളവർക്കെല്ലാം ആദ്യം കണ്ടിട്ടുണ്ടാവും ഈ ഏരിയ എല്ലാം. പിന്നെ ഇറങ്ങിക്കഴിഞ്ഞ് റൈറ്റ് സൈഡിൽ നോക്കുമ്പോൾ കാർ പോർച്ചാണ്. ഡീറ്റെയിൽഡ് ആയിട്ട് ഞാനിനി മുറ്റെല്ലാം പിന്നെ ഒരു വീഡിയോയിൽ കാണിക്കാം. ഇത് കിച്ചണിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ പുറത്ത് നോക്കുമ്പോഴുള്ള ഒരു വ്യൂ ആണ്. ഫ്രണ്ടിലെ മുറ്റാണ് നമ്മൾ കാണുക. ഫ്രണ്ടിൻ്റെ നമ്മളെ സിറ്റ് ഔട്ടിൻ്റെ ഒരു സൈഡാണ് കിച്ചണിൽ നിന്ന് നോക്കിയാൽ കാണുന്നത്. പ്രത്യേകിച്ച് എന്താണെന്ന് ഇങ്ങനെ ആക്കാൻ കാരണം നമുക്ക് ഫ്രണ്ടിൽ ആരെങ്കിലും വരികയാണെങ്കിലെല്ലാം കിച്ചണിലാണെങ്കിൽ തന്നെ ഒന്ന് നോക്കിയാൽ കാണും.
അപ്പം ഇതൊക്കെയാണ് ഏകദേശം നമ്മുടെ കിച്ചൺ. ഇപ്പം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്ന് അറിയില്ല. ഇനി കാണിക്കാനുള്ളത് സ്വിമ്മിംഗ് പൂളാണ്. നമ്മുടെ ഈ കിച്ചണിൻ്റെ മേലെ തന്നെയാണ്, അതിൻ്റെ ടെറസിൻ്റെ മേലെയാണ് സ്വിമ്മിംഗ് പൂൾ. ഈ ഒരു ഏരിയ ആണ് സ്വിമ്മിംഗ് പൂളായിട്ട് യൂസ് ചെയ്യുന്നത്. മോളൊന്ന് വീടുണ്ടാക്കുന്ന പ്ലാനൊക്കെ വരയ്ക്കുന്ന സമയത്ത് ഒരു 7th സ്റ്റാൻഡേർഡ് അങ്ങാനായിരുന്നു. അപ്പോൾ അവൾക്ക് നിർബന്ധത്തിന് ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് ആകെയുള്ളൊരു ഉപകാരം എന്ന് പറഞ്ഞാൽ അവൾ സ്വിമ്മിങ് എല്ലാം പഠിച്ചു ആ ഒരു പൂളിൽ നിന്ന് തന്നെ. ഇതാണ് ഞങ്ങളെ സ്വിമ്മിംഗ് പൂൾ. ഒരുപാട് വലുതൊന്നുമല്ല, എന്നാലും നമുക്ക് കുറച്ച് കളിക്കാനും കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. ആര് വന്നു കഴിഞ്ഞാലും മേലെ കുളിക്കൽ തന്നെ പണി. ചെറിയ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റക്കാകുമ്പോൾ അത്ര യൂസ് ചെയ്യാറില്ല. വെക്കേഷനെല്ലാം ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ മക്കൾ വന്നാലും എൻ്റെ ബ്രദേഴ്സിൻ്റെ മക്കൾ വന്നാലൊക്കെയാണ് അധികം യൂസ് ചെയ്യാറ്. ഒരുപാട് വെള്ളം വേണമല്ലോ. നമ്മളെ നാട്ടിൽ വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ് യൂസ് ചെയ്യാൻ. അപ്പം ഈ ജൂൺ ജൂലൈ സമയത്തൊക്കെയാണ് ഞങ്ങൾ അധികം യൂസ് ചെയ്യാറ്. ഇവിടുന്ന് ഇങ്ങനെ നല്ലൊരു വ്യൂ ആണ്. സ്റ്റീലിൻ്റെ ഒരു അതിലേക്ക് ഇറങ്ങാനുള്ളതാണത്. ഞങ്ങൾ എപ്പോഴും വെള്ളം നിറച്ചിടാറില്ല. നമുക്ക് ആവശ്യമുള്ളപ്പോൾ വല്ലപ്പോഴും അങ്ങനെ തോന്നുന്ന സമയത്ത് മാത്രം വെള്ളം നിറച്ച് 2-3 ദിവസം യൂസ് ചെയ്തിട്ട് കളയാറാണ് പതിവ്. അപ്പോൾ ആ വെള്ളം ഞങ്ങൾ ചെടിയൊക്കെ നനക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യും. ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീട്, ഒരുപാട് കുട്ടികളുള്ള വീട്ടിലൊക്കെ ആണെങ്കിൽ നന്നായിട്ട് യൂസ്ഫുൾ ആവും. കുട്ടികൾക്ക് നമ്മുടെ വീട്ടിൽ തന്നെ യൂസ് ചെയ്യാമല്ലോ, പുറത്തൊന്നും പോവാതെ തന്നെ അവരുടെ ആഗ്രഹങ്ങളൊക്കെ തീർക്കാമല്ലോ. ഇത് ഞങ്ങളുടെ പുറത്തുനിന്നാണ് സ്റ്റെയർ കേസ് ഉള്ളത്, പുറത്തുകൂടെ വരണം. സിംഗിൾ സ്റ്റോറി ഹോം ആയതുകൊണ്ട് തന്നെ ഉള്ളിൽ ഞങ്ങൾ സ്റ്റെയർ കേസ് വെച്ചിട്ടില്ല. അന്ന് ഹോം ടൂർ ഇട്ടപ്പോൾ ഞാനിത് ഇടാൻ വിട്ടുപോയിരുന്നു. അപ്പോൾ പിന്നെ വിചാരിച്ചു കിച്ചൺ ടൂർ ഇടുമ്പോൾ ഇടാന്ന്. അപ്പം ഇതാണ് ഞങ്ങളുടെ സ്വിമ്മിംഗ് പൂള്. വീഡിയോ അവസാനിക്കുന്നതിന് മുന്നൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ആൻറ്റീൻ്റെ കേക്കുകളാണ്. അവർ ഇടയ്ക്കിടയ്ക്ക് കേക്ക് ക്ലാസ്സുകളും ഉണ്ടാക്കാറുണ്ട്. അതിപ്പോൾ നെക്സ്റ്റ് ക്ലാസ് ഈ സൺഡേ 24th, ഈ മാസം 24th സൺഡേയിലാണ്. അപ്പം ആർക്കെങ്കിലും ക്ലാസ്സിൽ പങ്കെടുക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഇടാം, നിങ്ങൾക്ക് വിളിച്ചിട്ട് ബുക്ക് ചെയ്യാം. ഈ സൺഡേ 24-ാം തീയതിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് എല്ലാം അവർ പറഞ്ഞു തരും. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ക്ലാസ്സാണ്. ലഞ്ച് ഉണ്ടാവും, റിഫ്രഷ്മെൻ്റ് ഉണ്ടാവും. അപ്പം എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നമ്പർ വെക്കാം. ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ചോദിച്ചറിയാം. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒരുപാടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തവർ ഫുൾ കാണുന്നില്ല, ഫുൾ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, അങ്ങനത്തെ ഒരു സ്ഥിതിയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതിനടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണേ, എന്നാൽ നോട്ടിഫിക്കേഷൻ കിട്ടും ഞാൻ പുതിയ വീഡിയോസ് എല്ലാം ഇടുമ്പം. അപ്പം ഇനിയും കാണുന്നത് വരെ ബൈ ബൈ.